ഹായ് ഗൂസ്, വെൽക്കം ബാക്ക് ടു ടിൻ സ്റ്റാർസ്. നല്ല പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ കാശിക്കുട്ടൻ്റെ മോർണിംഗ് റൂട്ടീനാണ് എടുക്കാൻ പോണത്. കാശി ഒരു ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു രണ്ടര ഒക്കെ ആകുമ്പോൾ എണീക്കും. കറക്റ്റായിട്ട് 2:30 ആകുമ്പോൾ എണീക്കും. പിന്നെ ഒരു 4 മണി 5 മണി ആകുമ്പോൾ എണീക്കും. പക്ഷെ പാല് കുടിച്ച് അപ്പം തന്നെ ഉറങ്ങും. പിന്നെ ആക്ക് അങ്ങനെ ഭയങ്കര ഇരിപിരിയാണ്, ഡിസ്റ്റർബ്ഡ് ആയിരിക്കും ആള്. അപ്പൊ ഞാൻ ഇപ്പൊ ദീപവൻ അച്ചി. അപ്പൊ ഞാൻ എണീറ്റിട്ട് ഇവിടെ അമ്മയുടെ മോള് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കര ഹെൽപ്പാണ് ഇവൻ്റെ അടുത്തൊക്കെ ഇരിക്കാനായിട്ട്. അപ്പൊ ആളെ ഇരുത്തി പോയിട്ട് ബ്രഷ് ചെയ്ത് വന്നപ്പോള് രണ്ടുപേരും നല്ല കളിയാണ് കേട്ടോ. അവൻ്റെ ഉറക്കം കഴിഞ്ഞു. ഉറക്കം കഴിഞ്ഞിട്ട് ഇനി വല്യമ്മ വന്ന് വല്യമ്മേരെ അടുത്ത് ഭയങ്കര കളിയായിരിക്കും. കുളിപ്പിച്ച് ചിലപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഉറങ്ങും, ചിലപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ ഉറങ്ങത്തേ ഇല്ല. അവനൊരു 3 മണി 4 മണിയൊക്കെ ആവുന്ന സമയത്താണ് നല്ലൊരു ഉറക്കത്തിൻ്റെ സമയം. അതുവരെ പൂച്ചറക്കം ഉറങ്ങിയൊക്കെ ഇരിക്കും. അപ്പോൾ ഇവിടെ ചേച്ചിയമ്മയും ചേച്ചിയമ്മ എന്നും ഇപ്പോഴായി പിന്നെ ഒരു വെളുപ്പിനാകുമ്പോൾ എൻ്റെയും കാശിൻ്റെ അടുത്ത് വന്ന് കെടുക്കും അല്ലേ. കാശി, ആട് കാശിയുടെ ചേച്ചിക്ക് അങ്ങനെ ആടില്ല അല്ലേ, കെട്ടിപ്പിച്ച് കേക്കണ. രണ്ടുപേരും കെട്ടിപ്പിച്ച് കേക്കണ. അച്ഛൻ കളിക്ക് കളിക്ക് എന്താണേ പറഞ്ഞേ, എല്ലാരോടും പറഞ്ഞേ. വെൽക്കം ബാക്ക് ടു പറു, എങ്ങനെ പറയാ ചേച്ചി പറയണേട്ടാ. അടു ചേച്ചി പറയണേട്ടാ. ഇതാ ഇപ്പൊ അമ്മാമ്മ വരൂല, ഇപ്പൊ അമ്മാമ്മ വരൂല, ഇപ്പൊ അമ്മാമ്മ വരൂല കൂപ്പിച്ചാനായിട്ട്. കൊച്ചുണ്ട്, നിങ്ങൾ എല്ലാവരും ചോദിച്ചായിരുന്നു നമ്മുടെ കുഞ്ഞാവിടെ പൊക്കിള് ഉണ്ടോ, എന്താ വീർത്ത് നിക്കണേ വീർത്ത് നിക്കണേ. അത് വേറൊന്നുമല്ല കേട്ടോ, ഇവന് മറ്റേ ബ്രീത്ത് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, അത് കരയുമ്പോൾ ഭയങ്കര ശ്വാസത്തിൽ കരയുമല്ലോ. അപ്പോഴ് ഈ സംഭവം ഇങ്ങനെ പൊങ്ങി വന്നതാ. പിന്നെ ഈ സാധനം താഴുന്നില്ല, അത് നോർമലി താഴ്ന്നോളും, കമന്നൊക്കെ കെടുക്കുമ്പോൾ താഴ്ന്നോളും. ഇത് ഒന്നും ചെയ്യാൻ നിൽക്കണ്ടെന്നാ കേട്ടോ ഡോക്ടർ പറഞ്ഞത്. എനിക്ക് ഫസ്റ്റ് കാണുമ്പോൾ ഒരു ടെൻഷനായിരുന്നു. എന്താണ് ഉമ്മൻകുച്ചാരായ കാശിക്കുട്ടിന് ഉമ്മൻകുച്ചാരായ ആയാ മൂക്കുമ്പോ തൊട്ടോ ചേച്ചിയമ്മയുടെ മൂക്കുമ്പോ തൊട്ടാ അമ്മമ്മോൻ. ചേച്ചിയമ്മ എത്ര നേരെ കെടുക്കണെടുത്തില്ലേ. രാവിലെ തപ്പിച്ചു, തുണി കെട്ടി അല്ല കാസി, അപ്പിച്ചിലൊക്കെ കഴിഞ്ഞു. അങ്ങനെ അപ്പിച്ചിലൊക്കെ ഏതെങ്കിലും ഒരു നേരമാണ് കേട്ടോ ആക്കുള്ളത്. എപ്പോഴെപ്പോഴും പിറുക്കി പിറുക്കി ഇടലില്ല, ഒരു നേരം അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇടും. അമ്മ സുട്ടാണ്ടി, ഇത് അമ്മ മുറ്റാണ്ടി, അമ്മ ചുണ്ടറിണ്ടി കള്ളി ചുണ്ടിനിണ്ടി. വരെ ചേച്ചിമ്മ നോക്കിയിരിക്കോ, ചേച്ചിമ്മ നോക്കണം കേട്ടാ, അമ്മ ഇപ്പൊ വരാ കേട്ടാ. ഞാൻ അവളാക്കിട്ട് ഇങ്ങനെ തൊട്ടപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകാറുണ്ട് കേട്ടോ. സേഫാണ്, അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല. പാവം ഇങ്ങനെ ഇരിക്കും.
മോറിങ്ങനെ വെച്ച് കൊടുക്കും അവൻ്റെ കൈക്ക്. അപ്പൊ അവൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് മാന്തും. ഈ ഇവരുടെ നഖം ഭയങ്കര ഷാർപ്പായിരിക്കുമല്ലോ, ഇവിട്ട് മാന്തി കിട്ടും. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കംപ്ലൈന്റ് പറയും, ഉണ്ണി മാവ് എന്നെ മാന്ത്യമ്മ എന്ന് പറയും. അറിയാത്ത സമയത്ത് ഇങ്ങനെ അറിഞ്ഞ് ചെയ്ത സമയത്ത് എന്താ, അത് ഒരാളേക്കേതല്ല മൂന്നാളേക്കേത് മാന്തി കിട്ടും. പിടിച്ചതാണോ? വലിയമ്മ എന്നൊരു 9:30 to 10 വലിയമ്മ എത്തുണ്ടാ. മിക്കവാറും 9:30 വലിയമ്മ എത്തും. അപ്പച്ചൻ വണ്ടിയിൽ എടുക്കാൻ പോയി, വലിയമ്മ വന്നു. വലിയമ്മയുടെ കയ്യിലുള്ളത് ഒരു പാലും പാക്കറ്റാണ്. ഞങ്ങൾക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാൽ ചായ വെച്ച് കൊടുക്കലുണ്ട് എനിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയമ്മ ഒരു പാലും പാക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ വലിയമ്മ കാശിക്കൂട്ടൻ്റെ അടുത്തേക്ക് ഓരോ അന്വേഷിക്കാനായിട്ട് ചെല്ലും. അതുപോലെ തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടൊരു ഗ്ലാസ് പാൽ കുടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് വലിയമ്മ വന്നിട്ടാട്ടാ കഴിക്കുക. ഞാൻ വലിയമ്മ വരാൻ വെയിറ്റ് ചെയ്യും. അപ്പം എനിക്ക് ഒന്ന് റിലാക്സ് ആയിട്ട് ഇരുന്ന് കഴിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ണി കരണ നേരത്തെ ഓടി ചെല്ലണം. ഒരു 10 പ്രാവശ്യമെങ്കിലും ഞാൻ എണീറ്റ് കിടക്കും. വലിയമ്മ ഉള്ളപ്പോൾ എനിക്ക് പിന്നെ അവൻ്റെ കാര്യം അവന് പാൽ കൊടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ചെന്നാൽ മതി. അല്ലെങ്കിൽ ഫുൾ ടൈം വലിയമ്മ തന്നെ നോക്കിക്കോളും. എനിക്ക് സമാധാനമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ കുളിക്കലാണെങ്കിൽ പോലും വലിയമ്മ വന്നിട്ടാണ് ഞാൻ കുളിക്കാൻ നിൽക്കാറുള്ളത്. കുഴമ്പിട്ട് കുളിക്കുക വൈകുന്നേരം. അമ്മ വന്നിട്ടാണ് വൈകിട്ട് കുഴമ്പിട്ട് കുളിക്കുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയമ്മ ഇങ്ങനെ കളിപ്പിക്കുന്നത്, അതുപോലെ അമ്മയുടെ അമ്മായി വന്നിട്ടുണ്ടല്ലോ, അവരും ഇങ്ങനെ കളിപ്പിക്കുന്നത് കേട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. ഒപ്പം ചായയും കുടിക്കുകയാണ് വലിയമ്മ. വലിയമ്മയുടെ യൂണിഫോം എടുത്തിട്ട് അടുത്തേല അമ്മ അമ്മ മോണ്ട അമ്മ എത്തില്ല. വലിയമ്മ വരുന്ന ഒരു സമയം എന്ന് പറയുന്നത് അവൻ എഴുന്നേറ്റിട്ട് നല്ല മൂഡായിരിക്കുന്ന ഒരു സമയത്തായിരിക്കും വലിയമ്മ എത്തുക. അപ്പോൾ ആദ്യം കുറച്ചേരം ഒന്ന് എടുത്തടന്ന് അവനൊന്ന് സെറ്റാക്കി എടുക്കും. അതിനുശേഷം അവനെ കുളിപ്പിക്കാൻ വേണ്ടി നിൽക്കും. അവനെ കണ്ണും പൊട്ടൊക്കെ എഴുതിച്ച് കെടുത്തും ഉറക്കും. ഉറക്കി കെടുത്തിട്ടൊക്കെ പോവാം. കാശിക്കുട്ടാ, അമ്മാമ്മ റെഡി ആയി പോവാൻ പോണ്ട. ചായ എടുക്കട്ടെ? ദേ വലിയമ്മക്ക് ചായ വെച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾക്ക് ചായ. അതേപോലെ വലിയമ്മയ്ക്ക് ഒരു ചായ ഉപ്പുണ്ട്. നമ്മൾ കുളി കഴിഞ്ഞിട്ട് റെഡി ആയി കഴിഞ്ഞാൽ അവനെ ഒരുക്കി കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചായ വെച്ച് ഒരു നല്ല പാൽ ചായ വയ്ക്കും. എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടെങ്കിൽ ആ കടിയും കഴിക്കും. അങ്ങനെ ഒരു സംഭവമുണ്ട്. വലിയമ്മ അതൊക്കെ അവനെ കയ്യിലൊക്കെ ഇരുത്തിയിട്ടൊക്കെ കഴിക്കും കേട്ടോ. അതൊക്കെ വലിയമ്മയ്ക്ക് സോ സിമ്പിൾ. അപ്പോൾ വലിയമ്മ ഇന്ന് നേരത്തെ പോകുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട് പോയിട്ട്. അത് കാരണം നേരത്തെ പോകുന്നുണ്ട്. പാറക്കുട്ടിക്ക് ഇന്ന് അംഗനവാടി ഇല്ലാത്ത കാരണം അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഈ ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചായ എനിക്കിപ്പോൾ കമ്പൽസറി ആയിട്ട് ചായ വേണം. അത് ശീലായിപ്പോയി. അപ്പം അച്ഛൻ തന്നെയാണ് വലിയമ്മേനെ കൊണ്ടാക്കി കൊടുക്കുന്നത്. വലിയമ്മയ്ക്ക് വിഷമമാണ്. വന്നിട്ട് അപ്പം തന്നെ വേഗം പോകുമ്പോൾ എൻ്റെ കാര്യം ആലോചിച്ചിട്ട് വലിയമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ്. ഇപ്പം പിന്നെ അമ്മയുടെ അമ്മായിയുടെ മോളുള്ളതുകൊണ്ട് പിന്നൊരു സമാധാനം, എൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പം വലിയമ്മ അവനെ ഉറക്കി എങ്ങനെയായാലും ഉറക്കി കെടുത്തിയിട്ടേ പോവുള്ളൂ കേട്ടോ. അത്ര നേരം എനിക്കൊന്ന് കെടുക്കാലോ, അതിന് വേണ്ടിയിട്ട് ഉറക്കി കെടുത്തിട്ടൊക്കെ പോവുള്ളൂ. എൻ്റെ ആദ്യത്തേനും ആദ്യത്തെ ഡെലിവറിക്കും ഫുൾ കാര്യങ്ങൾ ചെയ്തിരുന്നത് വലിയമ്മയായിരുന്നു. ഇനിയുള്ള ഡെലിവറിക്കും ചെയ്യാൻ പോകുന്നതും വലിയമ്മ തന്നെയായിരിക്കും. ഇപ്പോൾ വലിയമ്മ ഇറങ്ങുകയാണ്, വേഗം വേഗം ഇറങ്ങുകയാണ്. ഞാനപ്പോൾ എൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ വലിയമ്മ ഉള്ളത്, ഇവിടെ വലിയമ്മ ഉള്ളത് ഒരു ഭാഗ്യം. ഇവ നല്ല ഉറക്കമാണ്. ഇനി പാറക്കുട്ടീനെ കുളിപ്പിച്ചിട്ട് അവളെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ കുളിയും കാര്യങ്ങളും മാത്രം കഴിയാനുള്ളൂ. അവൻ പൂച്ചുറക്കം കഴിഞ്ഞ് വീണ്ടും എണീറ്റു. അവൻ്റെ രാവിലത്തെ ഉറക്കമൊക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. ഉറങ്ങും എനിക്കും, ഉറങ്ങും എനിക്കും. ഒരു ചൂടുപൊട്ടി ഉറങ്ങും എനിക്കും. അങ്ങനെയാണ് അവൻ്റെ കാര്യങ്ങളൊക്കെ പറയണത്. നമുക്ക് ഭയങ്കര പൂച്ചുറക്കമാണ് ഗൈസ്. അവൻ്റെ ഉറക്കം കഴിഞ്ഞ് അവൻ കയ്യിലിരുന്ന് ഉറങ്ങും. കെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് തികച്ച് കിടക്കൂല. പക്ഷെ വലിയമ്മ ഞാനൊക്കെ എടുത്തുണ്ടാം. വലിയമ്മയ്ക്ക് ഇന്നും പറഞ്ഞ പോലെ
ഉണ്ണീനെ ഒന്ന് ഡോക്ടർ അടുത്ത് പോകണം, നേരത്തെ പോകണം, കാത്തുമ്മേരെ അടുത്തേക്ക് നേരത്തെ ചെല്ലണം. അത് കാരണം വരുമ്പോൾ പോകണം നേരത്തെ, അല്ലെങ്കിൽ വലിയമ്മ നേരത്തെ പോകാറില്ല, കുറേ നേരം ഇരിക്കേണ്ട, കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോവാറുള്ളൂ ആള്. കാശി സൂസുള്ളി ഇടില്ലല്ലോ, സൂസൊന്നും ഉള്ളിയിട്ടില്ലല്ലോ. എന്താ പരിപാടി? എന്താടാ പോട്ടെടാ? ഓ ഓ ഓ ഓ ഓ ഇവനിങ്ങനെ ഇടുത്തോണ്ട് അടക്കാനായിട്ട് ഭയങ്കര വാശി പിടിക്കും. പക്ഷെ മാക്സിമം ഞാൻ എടുത്തടക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ തിരിച്ച് പണിക്കാട്ടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ടു കുട്ടികൾക്കും അവരെ എടുത്തടക്കണം, ഇവനെ എടുത്തടക്കണം. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്യാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം അവനെ എടുക്കാറില്ല. പിന്നെ ഇടയ്ക്ക് ഭയങ്കര വാശിയാകുമ്പോൾ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് ഇങ്ങനെ എടുത്ത് നടക്കും. പിന്നെ എന്താ പറയുക, ഞാൻ ഇടയ്ക്ക് കണ്ണട നോക്കണേൻ്റെ നമ്മുടെ വീഡിയോ ക്യാമറയ്ക്ക് നോക്കണ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, അവൻ നൈസായിട്ട് ഇപ്പം എടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവന് ഇപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ പാൽ കുടിക്കണം, ആ ഒരു ടെൻഡൻസിയാണ് കേട്ടോ. അതുകൊണ്ട് വയറ് നിറഞ്ഞിട്ട് ഇപ്പോൾ ഛർദ്ദിക്കുകയും ചെയ്യും, അങ്ങനൊരു സംഭവമുണ്ട്. അപ്പം എൻ്റെ വലിയ എപ്പോഴും ചീത്തറിയും, ഉണ്ണിക്ക് ആവശ്യത്തിനുള്ള പാൽ കൊടുക്കുന്നു പറഞ്ഞിട്ട്. പക്ഷേ മൂത്രം ഒഴിച്ച് പോവുമല്ലോ, അതും വിചാരിച്ച് ഞാൻ എപ്പോഴും കൊടുക്കും. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അവൻ്റെ വയറ് എപ്പോഴാണ് നിറയണത്, ആ ഒരു സംഭവം എനിക്കിപ്പോൾ മനസ്സിലായിട്ട് അതിനനുസരിച്ചിട്ടാട്ടോ ഞാനിപ്പോൾ പാൽ കൊടുക്കണത്. ഇതപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്, നടക്ക കുളിക്കാൻ വിചാരിച്ചിട്ട് കുളിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് നേരം വൈകിയിട്ടുണ്ടെന്ന്, ഇവനൊന്ന് ഉറക്കിക്കെടുത്തിട്ട് വേണം കുളിക്കാൻ. അപ്പം ഞങ്ങളുടെ കാശിക്കുട്ടൻ്റെ രാവിലെ എന്നും ഇങ്ങനെയാണ് കേട്ടോ. അവനെന്നും ഈ പറഞ്ഞ പോലെ രാവിലെ കഴിഞ്ഞിട്ട് കളിക്കും, കുറച്ചൊരു പൂച്ചുറക്കം ഉറങ്ങും. സ്റ്റേണായിട്ടൊരു ഉറക്കം അവനില്ല. അത് ഈ പറഞ്ഞ പോലെ ഉച്ച തിരിഞ്ഞിട്ടാണ് അവനൊന്ന് കിടന്ന് ഉറങ്ങുക കുറച്ചധികം നേരം. ഓ ഓ ഓ പാല് കുടിക്കുക, മൂത്രമൊഴിക്കുക, പാല് കുടിക്കുക, മൂത്രമൊഴിക്കുക. അപ്പം അംഗനവാടിയിൽ നിന്നും സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ആരും അംഗനവാടിയിൽ പോയിട്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി. അപ്പം പാർട്ടിൻ്റെ ഒരു ഡയൻമേൽ, ഇവൻ്റെ കാശിയുടെ ഒരു ഡയൻമെൽ ലൈഫ് ചെയ്യാൻ പറയുന്നുണ്ട് ഒരുപാട് പേര്. അത് നമ്മൾ സമയം കിട്ടുന്ന പോലെ ചെയ്യാട്ടോ. അപ്പം ഇവൻ്റെ ഒരു മോർണിംഗ് റൂട്ടീനാണ് ഇപ്പം കാണിച്ചത്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇട്ടായി അയക്കുന്നു. ഞങ്ങളിത് വാശി വെച്ച് തുടങ്ങുന്നുണ്ട് അല്ലേ? ആ ഓക്കെ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.